ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വട്ടായി വാട്ടർഫോൾസിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഒരു കിടിലം വ്യൂ കണ്ടപ്പോൾ ഞാൻ കൂടെ നിർത്തിയതാണ്. അപ്പോൾ വ്യൂ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ സ്പോട്ടിലെത്തിയുണ്ട് കേട്ടോ. ഇതാ ഇതിലാണ് വഴി. ഇതിൽ നമുക്ക് ഇങ്ങനെ ഇറങ്ങി പോകണം. അതിൻ്റെ അടിയിലാണ് വാട്ടർഫോൾസ് ഉള്ളത്. നമ്മൊരു ഇത് കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ഒരു ഇത് നേരത്തെ കണ്ടില്ലേ, അതിനെ കെട്ടി നിൽക്കുന്ന അതിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം നമുക്കൊക്കെ. ഗൈസ്, ഇതാണ് എൻ്റെ സ്പോട്ട്. ഇതിലാണ് വഴി പോകുന്നത്. നമുക്കത് അവിടെയാണ് വാട്ടർഫോൾസ് കാണുന്നത്. കാണുന്ന അറിയില്ല, അവിടെ ചെന്ന് ശരിക്കും ഞാൻ കാണിച്ചത്. വണ്ടി കിടക്കും. ഇതേ കണ്ട നമ്മൾ നേരത്തെ കണ്ട വെള്ളം കെട്ടിക്കുന്ന ഇത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് നടന്ന് പോകും. ഇല്ല റാഷി കൊടുക്കൂലേ? സംഭവം അടിപൊളി. താക്കോലുണ്ട് കയ്യിൽ. എൻ്റെ പൊന്നു ഇവിടെ നോക്കിയോടെ കല്ലിടിഞ്ഞിറക്കണേ. കുറച്ച് അഡ്വഞ്ചർ പറഞ്ഞ വഴിയാണ്. ഇപ്പോൾ റാഷി വീട് നമുക്ക് കാണാൻ പറ്റും. എന്തായിരുന്നാലും കാണിക്കടാ. അതെ, ഇങ്ങോട്ട് ഇറങ്ങി പൊക്ക അതെ അങ്ങോട്ട് പോകുന്ന വഴി ഞാൻ കാണാം. ചെളി ഇതൊക്കെ അറിഞ്ഞാണ്ടാവും നോക്കിപ്പോൾ അടിപൊളിയായിരിക്കും. ആ വഴിയിലൊക്കെ ഇല്ല വഴിയുണ്ട്. മലമാവ് സംഭവം ചെറിയ വെള്ളച്ചാട്ടോട്ടോ, പക്ഷെ അടിപൊളിയാണ്. കാണാനൊക്കെ അടിപൊളിയാണ്. ഇവിടെ ശരിക്കും മഴയുള്ള സമയത്തല്ല അതാണ്ട് മഴയുള്ള വെള്ളം ഉണ്ട്. മഴയുള്ള സമയത്ത് കഴിഞ്ഞാൽ പൊളി പോയി ബൈക്കിൽ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കുളിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. പൊന്നു രക്ഷയില്ലടാ, അടിപൊളി. അത് കാണും ഈ ചെറിയൊരു വെള്ളച്ചാട്ടം, പക്ഷേ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാണാനൊക്കെ സൂപ്പറാണ്. സംഭവം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ ഒരു സ്റ്റാറ്റസ് കണ്ടായിരുന്നു. അങ്ങനെയുണ്ട് ഈ സ്ഥലത്തേക്ക് വന്ന്. ഇവിടെ വന്നപ്പോഴല്ല ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിലും പൊളി വൈബ്, ഒരു രക്ഷയില്ല, അടിപൊളി. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടേ പോവുള്ളൂ. ഇത് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്തതാണ്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വരണമെന്ന് വെച്ചാൽ നമ്മൾ ഈ
വേറെ ഉദ്ദേശമായിട്ടൊന്നും ആരും വരാൻ നിൽക്കണ്ട, വെള്ളം അടിക്കാനൊന്നും വേണ്ട. ഇവിടുത്തെ ആൾക്കാർ നല്ല എടുത്തിട്ട് നല്ല അലക്കലക്കും. അപ്പോൾ അതിന് വേണ്ടി അങ്ങനത്തെ പരിപാടിക്കൊന്നും വേണ്ട, വെറുതെ കുളിക്കാനത് കാണാനായിട്ട് വന്നാൽ മതി. ഇപ്പോൾ ഇവിടെ കുറേ ആളുകൾ വന്നിട്ട് ഇതേ കുപ്പിയൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വരുന്നവർ ചെയ്യാണ്ടിരിക്കുക, കാരണം എല്ലാവർക്കും വരേണ്ടതാണ്. അപ്പോൾ ഈ കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ കാലിലൊക്കെ കയറി കഴിഞ്ഞാൽ ആ സീനാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്യാണ്ടിരിക്കുക, ഇത് കാണാനായിട്ടും കുളിക്കാനായിട്ടും വരാം അല്ലേ, വേറൊരു പരിപാടിക്കും വരാണ്ടിരിക്കുക. അപ്പോൾ കഴിച്ചതേ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഇതേ ഇപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് എന്തായാലും കുളിക്കാണ്ടിരിക്കാൻ പറ്റുക. അപ്പോൾ എന്തായാലും കുളിക്കും. എൻ്റെ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരും. ഇതേവിടെ നമ്മൾ കുറച്ച് പിള്ളേർ വേറെ 2 പേര് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോകണ്ട. അടികൂടാ കൂഴിയുണ്ട, കൂഴി എല്ലാം ഉണ്ട, കുഴി കുഴി കുഴി. അതെ കുളിക്കല്ലേ, സന്തോഷില്ല. മീനുണ്ട, കുഴിയുണ്ടല്ലോ ഈ സൈഡിൽ കൂടി പോയാലോ, കുറച്ച് സൂക്ഷിച്ചിറങ്ങണം. ആ കൊത്തുണ്ട്, ആ മീൻ കൊത്തുണ്ടൊക്കെ, മീൻ കൊത്തണം, മീൻ എൻ്റെ പൊന്നു. എൻ്റെ കാലം കൊത്തണി, ഞാൻ ഇതെന്ത് പണ്ടാണോ ചെയ്ത് നോക്കിപ്പോട്ടെ. ഇവിടെ ഒന്നും അധികം പറയാനൊന്നുമില്ല, വരിക കുളിച്ചാ പോവുക, അത്രേ ഉള്ളൂ. എടാ തെന്നുണ്ടല്ലോ, മീൻ കൊത്തുണ്ട് കേട്ടോ, നന്നായിട്ട് മീൻ കൊത്തുണ്ട്. എന്നാലും അടിപൊളി, രക്ഷയിലൊക്കെ ഇടും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും കൊണ്ടിടാണ്ടിരിക്കാം. അപ്പോൾ കുറേ ആളുകൾ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ കൂടുതലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ സമ്മതിക്കില്ല ഇങ്ങോട്ട് വരാനൊന്നും. അപ്പം നമ്മൾ പരമാവധി ഇതാക്കാം, എല്ലാവർക്കും വരണ്ടല്ലോ. എന്നിട്ട് തൂക്കി വെള്ളച്ചാട്ടത്തിനകത്തേക്കാണ് ഗായ്സ്. പൊളി പൊളി, എൻ്റെ മോനെ പൊളി. ചെറിയൊരു വെള്ളച്ചാട്ടം അതിന് ഇവിടെ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, പൊളി വൈബ്. അവിടെ 2 പിള്ളേർ വേറെ ഉണ്ട്, അവന്മാർ ഇറങ്ങണ്ട, ഇറങ്ങാൻ പ്രാവശ്യം ഇറങ്ങാൻ വെള്ളത്തിൽ മീൻ കൊത്തണ്ടൊക്കെ. വല്ല കേക്കുണ്ടോന്ന് അറിയില്ല കേട്ടോ, പക്ഷെ അടിപൊളി നാട്ടിലേക്ക്. ഫുള്ള് നനച്ച് കാശി കോഴി വെള്ളത്തിൽ വീണ് കിട്ടായി. രക്ഷയില്ല, പൊളി അടിപൊളി. മീൻ കൊത്തുണ്ട് കാണ്ടുള്ളിലെ.
ഞാൻ കോഴിയായിരുന്നു, അവൻ താറാവായി. താറാവ് വെള്ളത്തിൽ ഇറങ്ങി വിട്ടായ ഡിസ്പ്ലേ തന്നെ ഓഫാവും. ഡിസ്പ്ലേ തന്നെ ഓഫാവും. ഡിസ്പ്ലേ തന്നെ ഓഫാവൂലേ? അടിപൊളി അടിപൊളി. ഇപ്പം കുറച്ച് പിള്ളേർ കൂടുതലാണ്. ഇവിടെ കൊട്ടില്ല ഒരുങ്ങും. അടിപൊളി. സംഭവം ഒരു ഗ്ലാസ് പോയി കഴിച്ചു. നമ്മളെ ഗ്ലാസ് പോയി. എൻ്റെ വെക്കയിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ പോകുന്നു. എൻ്റെ തന്നെ പോയത് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പോയി. വെള്ളത്തിൻ്റെ അടിയിൽ നിന്നപ്പം ആ ഫോഴ്സിൽ സാധനം കണ്ണുമ്പോൾ തോന്നിപ്പോയി. ഞാൻ കുഴപ്പമില്ല, ഓരോടെ ഗ്ലാസ്സിൽ എന്തിൻ്റെ മേലെ നിന്ന് വേറെന്നാണോ അല്ലേ? എന്ത് മഴ കുന്നിൻ്റെ അവിടെ തന്നെ കൈപ്പങ്ങളുടെ എടുത്തോ. ഇത്രേ ഉള്ളൂ, ഇനി താഴാൻ പറ്റൂല. അവർ വിളിച്ചതാണ്. നീനാണ് സഹിക്കാൻ പറ്റുന്നത്. രക്ഷയില്ലാതെ അടിപൊളിയില്ലേ? അതെല്ലാവരും കൊണ്ട് വന്നോ? വെള്ളമടിക്കാൻ വേണ്ട, ബാക്കിയെല്ലാം വെറുതെ കുളിക്കാനൊക്കെ ആയിട്ട്. ഇതിൻ്റെ അടിയിലേ ചരൽ മണ്ണ, ചരൽ മണ്ണാണ്, ചരൽ മണ്ണ്. ഓ ഗായ്സ്, നമുക്ക് നമ്മളെ ക്ലാസ് കിട്ടി. പക്ഷെ ഒരു ചില്ലി പോയി. നമുക്കിവിടെ എല്ലാവരും കുളിക്കാൻ പോകണം. സംഘടന ലൈവ് പോകണ്ട, ലൈവ് കൊടുക്കാൻ പോണേ.
വരെ കല്ലും വരുത്തേക്കണൊക്കെ വാങ്ങി എങ്ങനെയുണ്ടോ ഞാൻ കുത്തൂട് താപ്പ് പോലെ ഇപ്പോൾ ഇവിടെ കുറേ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഫാമിലീസും എല്ലാവരും വന്നിട്ടുണ്ട്. സംഭവം അടിപൊളി.
പോകാം വരിക കുളിക്കാം കുറേ ആളുകളുണ്ട് പൊളി വൈബാണ് ഒരു രക്ഷയില്ല മഴ ഉള്ളപ്പോൾ മാത്രം വരാൻ പാടുള്ളൂ മഴ ഇല്ലാത്തപ്പോൾ വന്നു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല മഴയുള്ള ടൈമിൽ തന്നെ ഇവിടെ ഏറ്റവും പോലും പിന്നെ വരുന്നവർ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ തൊടി കാണുന്നിട്ടെങ്കിലും അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ വട്ടായി വാട്ടർഫോൾസിൻ്റെ അവിടുന്ന് സൈനിങ് ഔട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് പോകാൻ പോകണ്ട, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇവിടുന്ന് ഇറങ്ങാൻ പോകണം. അപ്പോൾ ഇനി ഇതുപോലുള്ള കിടിലൻ കുളിക്കാൻ പറ്റുന്നത് മറ്റേ വാട്ടർഫോൾസ് കാര്യങ്ങളുള്ള കിടിലൻ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി കുറച്ച് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും കമൻറ്റ് ചെയ്യണം, നമ്മളവിടെ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചോട്ടിൽ വന്നിട്ടെങ്കിലും അടിച്ചു പൊട്ടിക്കുക. ഓക്കെ, ബൈ.